അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെറുപഴം കൊണ്ടുള്ളൊരു കിഡിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാലെടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 4 ചെറുപഴം എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാൽ നല്ലോണം തിളച്ച് വരുന്നു വേണ്ട, പാൽ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ നമ്മളൊരല്പം പാലിലൊന്ന് കലക്കിയതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ നമുക്ക് 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത ശേഷം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ മിക്സ് ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്